ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ അവിടെ? എന്നും പുല്ല് തിന്ന മതിയായി. എന്തേലൊക്കെ തിന്നാൻ സ്പെഷ്യലായിട്ട് കൊണ്ടുതരൂ പ്ലീസ്. ഹലോ, ആളുണ്ടോ? ആ, ആളുണ്ട്. എന്തോ എടുക്കണ്ടടാ, നമുക്ക് പോയി നോക്കാം. അമ്മ, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടമ്മ. ആ, വന്നടാ അതേ നമുക്കുള്ള ഫുഡ് വന്നടാ. അമ്മ ഓടി വന്നോട്ടെ കഴിക്കാൻ വേണ്ടി. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചോദിച്ചിട്ടുണ്ട്. നമ്മ അങ്ങനെ പ്രൊആക്റ്റീവായിട്ട് പ്രവർത്തിക്കണ്ടേ? നമ്മ അങ്ങനെ വെറുതെ അങ്ങോട്ട് നിന്ന് നമുക്കുള്ളതൊന്നും കിട്ടില്ല. ഈ കരയണ കുട്ടിക്ക് പാലുള്ളതൊക്കെ കേട്ടിട്ടില്ലേ? ടേസ്റ്റിനടാ. ഇതെന്തത് എന്തോ അരിമണി ഞാൻ തോന്നുന്നുണ്ട്. ഞാനല്ലേ പറയാ, വാ വന്ന് കഴിച്ചോട്ടാ. ഇനിയിപ്പോ താഴെ വീണത് പറക്കെടുത്ത് നിങ്ങൾക്ക് കിട്ടിയില്ലെന്നൊന്നും പറയരുത്. അമ്മ വേണമെങ്കിൽ കഴിച്ചോ, ഞങ്ങൾ പോയി വാങ്ങിയതാ. നോക്കി വന്നിട്ട് കിട്ടിയില്ല അതൊന്നും പരാതി പറഞ്ഞിട്ട് കാര്യമില്ലട്ടാ. നീ എന്നിട്ട് താഴെ പോയത് പാത്രത്തിന് ഇതിന്ന് പൊക്കി തിന്നോ? ഡയറക്ഷൻ മാറ്റല്ലത്, മനുഷ്യ കോൺസെൻട്രേഷൻ പോണത്. ഇതെന്ത് കളി ഇത്? കഷ്ടായിട്ടാ. ഞാൻ പറഞ്ഞി എനിക്കിനി വേണ്ട, വേണ്ടാന്ന് വെറുതെ വേണ്ട. ഞാൻ പോട്. ഇനിയിപ്പൊ എന്നെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ഞാൻ പേടിയ. ഞാൻ പിണങ്ങി. അപ്പൊ നീ തിന്നാൻ തുടങ്ങിയ? ഞാൻ വെറുതെ പറഞ്ഞു കേട്ടാ. എനിക്കും തരൂ പ്ലീസ്. ഞാനും ഉണ്ട്. ആ, ഓക്കെ, ഞാനുണ്ട്. ഇപ്പൊ ടേസ്റ്റ് ഉണ്ട്. ചെമ്മല നീ തിന്നുണ്ടായിരുന്നു, ഞാൻ മാത്രമായിരുന്നു. കുറച്ച് നന്നായി കഴിക്കായിരുന്നു.